ഇഫ് ഐ കുഡ് ഫ്ലൈ, കെറി മില്ലർ ജോൺസൺ എന്ന് പറഞ്ഞ ഒരു പോയറ്റിൻ്റെ ഫേമസ് ആയിട്ടുള്ള ഒരു പോയമാണ് ഇഫ് ഐ കുഡ് ഫ്ലൈ. ദ പോയം ഇഫ് ഐ കുഡ് ഫ്ലൈ റിട്ടൺ ബൈ ഹു? കെറി മില്ലർ ജോൺസൺ. ഇറ്റ്സ് എ ഫേമസ് അമേരിക്കൻ പോയറ്റ്. ഇഫ് ഐ കുഡ് ഫ്ലൈ. What is the name of the poem? If I could fly. If I could fly, ചിലപ്പോഴൊക്കെ നമ്മൾ വിചാരിക്കുന്ന ഒരു കാര്യം എന്താ? ഇഫ് ഐ കുഡ് ഫ്ലൈ, എനിക്കൊന്ന് പറക്കാൻ പറ്റിയായിരുന്നെങ്കിൽ. പണ്ടിങ്ങനെ ഓരോരുത്തർ വിചാരിച്ചു, അങ്ങനെ അവരെന്ത് ചെയ്തു? എയ്റോപ്ലെയിനൊക്കെ ഉണ്ടാക്കി. നമ്മൾ കേട്ടിട്ടില്ലേ, റൈറ്റ് സഹോദരന്മാർ, റൈറ്റ് ബ്രദേഴ്സ് എയ്റോപ്ലെയിനൊക്കെ അവർ അതിനെക്കുറിച്ച് ഇങ്ങനെ ഡ്രീം ചെയ്താണ് അവർ എയ്റോപ്ലെയിൻ കണ്ടുപിടിച്ച് എന്ന് പറയുന്നതിൻ്റെ തൊട്ട് നമ്മളും ഇങ്ങനെ ഡ്രീം ചെയ്യും. എന്താ, എനിക്ക് പറക്കാൻ പറ്റിയായിരുന്നെങ്കിലോ, ഞാൻ എന്ത് ചെയ്തേനെ? ഇഫ് ഐ കുഡ് ഫ്ലൈ, ഐ വുഡ് ഫ്ലൈ സോ ഹൈ. ഇഫ് ഐ കുഡ് ഫ്ലൈ, ഐ വുഡ് ഫ്ലൈ സോ ഹൈ. എവിടെ വരെ പോവും അങ്ങനെ ഹൈയിൽ പോയിട്ട്? up into the bright blue sky. Up into the bright blue sky. If I could fly, I would fly so high. Up into the bright blue sky. I would ride on rainbows and float with the clouds. I would ride on the rainbows and float with the clouds. കണ്ടില്ലേ നിങ്ങൾ ഈ പിക്ചറിനകത്ത്? ആ ഒരു പെൺകുട്ടി എന്താ ക്ലൗഡ്സിൻ്റെ കൂടെയൊക്കെ പോകുന്ന കണ്ടില്ലേ? അതുപോലെ റെയിൻബോസ്. ഐ വുഡ് റൈഡ് ഓൺ റെയിൻബോസ്. ഞാൻ ഈ റെയിൻബോസിൻ്റെ അടുത്ത് പോവും, അതുപോലെ ക്ലൗഡ്സിൻ്റെ അടുത്ത് പോകും. ആ ഒരു റെയിൻബോയിൽ കയറി ഇങ്ങനെ യാത്ര ചെയ്യും, സവാരി ചെയ്യും. എന്നിട്ടോ ആ ക്ലൗഡ്സിൻ്റെ കൂടെ എന്ത് ചെയ്യും? പറന്നിങ്ങനെ നടക്കും ആകാശത്തുകൂടെ. അപ്പോൾ എന്തൊക്കെയാണ് ചെയ്യുന്ന പറഞ്ഞത്? പറക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ഇഫ് ഐ കുഡ് ഫ്ലൈ, ഐ വുഡ് ഫ്ലൈ സോ ഹൈ അപ്പ് ഇൻ ടു ദ ബ്രൈറ്റ് ബ്ലൂ സ്കൈ. സ്കൈയുടെ കളർ നമുക്കറിയാമല്ലോ. അപ്പ് ഇൻ ടു ദ ബ്രൈറ്റ് ബ്ലൂ സ്കൈ, നല്ല തെളിഞ്ഞ നീലാകാശത്തിൽ ഇങ്ങനെ പോകും. എന്നിട്ടോ പറന്ന് നീലാകാശത്തിൽ ചെന്നിട്ടോ ഐ വുഡ് റൈഡ് ഓൺ റെയിൻബോസ് ആൻഡ് ഫ്ലോട്ട് വിത്ത് ദ ക്ലൗഡ്സ് ആൻഡ് ഗീവ് ദ സൺ എ കിസ്. ഞാൻ അവിടെ ചെന്നിട്ട് എന്ത് ചെയ്യും? റെയിൻബോയിലൊക്കെ ഇങ്ങനെ കയറി പോയിട്ട് മേഘങ്ങൾക്കിടയിലൂടെ പറക്കും, മേഘങ്ങളുടെ കൂടെ പറന്നിട്ട് ആൻഡ് ഗിവ് എ സൺ എ കിസ്. സൂര്യന് പോയൊരു ഉമ്മ കൊടുത്തേനെ. ഇല്ലേ? നമുക്കും ഇങ്ങനെയൊക്കെ തോന്നത്തില്ലേ ചിലപ്പം? അപ്പം നമ്മുടെ പോയറ്റിനും ഇങ്ങനെയൊക്കെ തോന്നി. എന്താ? ഇഫ് ഐ കുഡ് ഫ്ലൈ, ഐ വുഡ് ഫ്ലൈ സോ ഹൈ അപ്പ് ഇൻ ടു ദ ബ്രൈറ്റ് ബ്ലൂ സ്കൈ. I would ride on rainbows and float with the clouds and give the sun a kiss. ഇനി അടുത്ത പിന്നെന്താ വിചാരിക്കുന്നേ? പറക്കണമെങ്കിൽ എന്ത് വേണം? വിങ്സ് വേണം. ബേർഡ്സിനെ പോലെ വിങ്സ് വേണം. ബ്യൂട്ടിഫുൾ വിങ്സ് വേണം, ചിറകുകൾ വേണം. ഇഫ് ഐ ഹാഡ് വിങ്സ് ലൈക്ക് എ ബ്യൂട്ടിഫുൾ ബേർഡ്, പക്ഷിയെ പോലൊരു ചിറകുണ്ടായിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്തേനെന്നറിയാമോ? I would soar through the air with the greatest of flair. എന്താ പറഞ്ഞേക്കുന്നേ? I would soar through the air with the greatest of flair. എന്ത് ചെയ്തേനെ ചിറകുണ്ടായിരുന്നെങ്കിൽ? പക്ഷിയുടെ കൂട്ട് ഭംഗിയുള്ള ചിറകുണ്ടെങ്കിൽ എന്ത് ചെയ്യും? നമ്മുടെ ഈ അന്തരീക്ഷത്തിലൂടെ ഏറിക്കൂടി ഇങ്ങനെ വേഗത്തിൽ പറന്നു പോവുകയും വേഗത്തിൽ പറന്നു പോയിട്ട് എന്താ ചെയ്യുന്നത്? I would see all the mountains and trees from above and the big blue sea. I would see all the mountains. പറന്നു മേളിലെത്തുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? എല്ലാ മൗണ്ടൻസിനെയും കണ്ടൂടെ? അങ്ങനെ ആ വലിയ മൗണ്ടൻസിനെ എല്ലാം കാണുകയും അതുപോലെ ട്രീസിനെ കാണുകയും ആൻഡ് ദ ബിഗ് ബ്ലൂ സീ, ആ ഒരു വലിയ നീലക്കടൽ. ആകാശത്ത് നോക്കുമ്പോൾ നമുക്ക് ഈ കടലൊക്കെ ഇങ്ങനെ നല്ല ബ്ലൂ കളറിൽ കാണാൻ പറ്റും. ആ ബിഗ് ബ്ലൂ സീയെയൊക്കെ ഇങ്ങനെ നോക്കുകയും ചെയ്യും. എവിടെ നിന്നാ? എൻ്റെ ചിറക് വെച്ച് പറന്ന് ആകാശത്ത് ചെന്നിട്ട് ഞാൻ അതിലേക്കൂടെ വേഗം പറന്നു പോയിട്ട് അവിടെ നിന്നുകൊണ്ട് മൗണ്ടൻസിനെയും ട്രീസിനെയും ബിഗ് ബ്ലൂ സീയെയും
ഞാനിങ്ങനെ സ്കൈയിൽ നിന്ന് കാണുമായിരിക്കും. എനിക്ക് ബ്യൂട്ടിഫുൾ വിങ്സ്, ബേർഡ്സിൻ്റെ കൂട്ടുള്ള ബ്യൂട്ടിഫുൾ വിങ്സ് ഉണ്ടായിരുന്നെങ്കിൽ. ഇഫ് ഐ ഹാഡ് വിങ്സ് ലൈക്ക് എ ബ്യൂട്ടിഫുൾ ബേർഡ് ഐ വുഡ് സോർ ത്രൂ ദ എയർ വിത്ത് ദ ഗ്രേറ്റസ്റ്റ് ഓഫ് ഫ്ലെയർ. I would see all the mountains and trees from the above and the big blue sea. ഇതെല്ലാം ചെയ്തിട്ട് പിന്നെന്താ ചെയ്യുന്നത് നോക്കിയേ. അപ്പം എന്ത് ചെയ്യണം? നമുക്ക് ഉയരത്തിലേക്ക് പറക്കാം. പറക്കണമെങ്കിൽ എന്ത് വേണം? ചിറക് വേണം. ചിറകുണ്ടോ? ഇല്ല. പിന്നെ എന്ത് ചെയ്യാം? സോ ഫ്ലൈ ഫ്ലൈ അപ്പ് ഇൻ ടു ദ സ്കൈ. അതുകൊണ്ട് എന്ത് ചെയ്യണം? ആകാശത്തിൻ്റെ ഉയരത്തിലേക്ക് പറക്കും എന്നാണ് പറഞ്ഞേക്കുന്നത്. എങ്ങനെയാണ് പറക്കണ്ടേ? ആൻഡ് ഡ്രീം ദാറ്റ് യു ഹാവ് 2 വിങ്സ്. നമ്മൾ ഡ്രീം ചെയ്യണം. ഇപ്പം നമുക്ക് അതല്ലേ പറ്റത്തുള്ളൂ. നമുക്ക് 2 വലിയ വിങ്സ് ഉണ്ടെന്നങ്ങ് വിചാരിക്കുക. 2 വലിയ ചിറകുകളുണ്ടെന്ന് ഡ്രീം ചെയ്യണം. അതിനെന്ത് ചെയ്യണം? എങ്ങനെയാണ് ഡ്രീം ചെയ്യുന്നത്? ജസ്റ്റ് ക്ലോസ് യുവർ ഐസ് ആൻഡ് ഇമാജിൻ യുവർ വിങ്സ്. കണ്ണടച്ചിട്ട് നമുക്ക് ആ ചിറകുള്ളതും ആ ചിറകുകളെക്കുറിച്ചും ഒക്കെ അങ്ങോട്ട് സങ്കല്പിക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം? ആൻഡ് ഫ്ലൈ അവേ വിത്ത് മീ ആൻഡ് ഫ്ലൈ അവേ വിത്ത് മീ. എന്നിട്ട് എൻ്റെ കൂടെ ഇങ്ങനെ പറന്നോളാൻ ആ കൊച്ച് നമ്മളോട് പറയുന്നത്. അപ്പം എന്താണ്? സോ ഫ്ലൈ ഫ്ലൈ അപ്പ് ഇൻ ടു ദ സ്കൈ ആൻഡ് ഡ്രീം ദാറ്റ് യു ഹാവ് 2 വിങ്സ്. ജസ്റ്റ് ക്ലോസ് യുവർ ഐസ് ആൻഡ് ഇമാജിൻ യുവർ വിങ്സ് ആൻഡ് ഫ്ലൈ അവേ വിത്ത് മീ ആൻഡ് ഫ്ലൈ അവേ വിത്ത് മീ. ഓക്കെ. അപ്പോൾ എന്തൊക്കെയാണ് പറഞ്ഞത്? ഇഫ് ഐ കുഡ് ഫ്ലൈ ഐ വുഡ് ഫ്ലൈ സോ ഹൈ അപ്പ് ഇൻ ടു ദ ബ്രൈറ്റ് ബ്ലൂ സ്കൈ. ഐ വുഡ് റൈഡ് ഓൺ റെയിൻബോസ് ആൻഡ് ഫ്ലോട്ട് വിത്ത് ദ ക്ലൗഡ്സ് ആൻഡ് ഗിവ് ദ സൺ എ കിസ്. ഇഫ് ഐ ഹാഡ് വിങ്സ് ലൈക്ക് എ ബ്യൂട്ടിഫുൾ ബേർഡ് ഐ വുഡ് സോർ ത്രൂ ദ എയർ വിത്ത് ദ ഗ്രേറ്റസ്റ്റ് ഓഫ് ഫ്ലെയർ. ഐ വുഡ് സീ ഓൾ ദ മൗണ്ടൻസ് ആൻഡ് ട്രീസ് ഫ്രം ദ എബവ് and the big blue sea. So fly up into the sky and dream that you have 2 wings. Just close your eyes and imagine your wings and fly away with me and fly away with me. Okay? എന്നിട്ടോ ഇങ്ങനെല്ലാം സങ്കല്പിച്ച് പോയിട്ട് എന്ത് ചെയ്യണം എന്നാണ് പറയുന്നത്? നൗ വി ക്യാൻ ഫ്ലൈ അപ്പ് ഇൻ ടു ദ സ്കൈ. ഇപ്പം നമുക്ക് ചിറകുണ്ടല്ലോ, നമ്മൾ സങ്കല്പിച്ചു ചിറകുണ്ടെന്ന്. അപ്പം നമുക്കിനി എന്ത് ചെയ്യാം? നൗ വി ക്യാൻ ഫ്ലൈ അപ്പ് ഇൻ ടു ദ സ്കൈ. ഉയരത്തിലേക്ക് നമുക്ക് ഇങ്ങനെ പറക്കാം. ആകാശത്തിലേക്ക് പറന്നുയരാം. വി ജസ്റ്റ് ക്ലോസ് അവർ ഐസ് ആൻഡ് ഡ്രീം ഫോർ എ വൈൽ. വി ജസ്റ്റ് ക്ലോസ് അവർ ഐസ്. നിങ്ങളെല്ലാവരും ഒന്ന് കണ്ണടച്ച് ഡ്രീം ചെയ്ത് നോക്കിക്കേ. വി ജസ്റ്റ് ക്ലോസ് അവർ ഐസ് ആൻഡ് ഡ്രീം ഫോർ എ വൈൽ. എന്നിട്ട് ഒരു നിമിഷം ഒന്ന് സ്വപ്നം കണ്ടേ. എന്തൊക്കെയാണ് സ്വപ്നം കണ്ടേ? നമ്മൾ ആദ്യം പറഞ്ഞു. എങ്ങനെയാ? ആകാശത്ത് പോകുമായിരുന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്തേനെ? ഇഫ് ഐ കുഡ് ഫ്ലൈ ഐ വുഡ് ഫ്ലൈ സോ ഹൈ അപ്പ് ഇൻ ടു ദ ബ്രൈറ്റ് ബ്ലൂ സ്കൈ. എന്നിട്ട് എന്ത് ചെയ്യുമായിരുന്നു? ഐ വുഡ് റൈഡ് ഓൺ റെയിൻബോസ് ആൻഡ് ഫ്ലോട്ട് വിത്ത് ദ ക്ലൗഡ്സ് എന്നാണ് പറഞ്ഞത്. ഐ വുഡ് റൈഡ് ഓൺ റെയിൻബോയ്സിൽ കയറിയിട്ട്, മഴവില്ലിൽ കയറിയിട്ട്, ആൻഡ് ഫ്ലോട്ട് വിത്ത് ദ ക്ലൗഡ്സ്, മേഘങ്ങളുടെ കൂടെ പറക്കും എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഇപ്പം നമ്മൾ കണ്ണടച്ച് നമുക്ക് ചിറകെല്ലാം കിട്ടിയല്ലോ. നൗ വി ക്യാൻ ഫ്ലൈ അപ്പ് ഇൻ ടു ദ സ്കൈ. വി ജസ്റ്റ് ക്ലോസ് അവർ ഐസ് ആൻഡ് ഡ്രീം ഫോർ എ വൈൽ. വി വിൽ റൈഡ് ഓൺ റെയിൻബോസ് ആൻഡ് ഫ്ലോട്ട് വിത്ത് ദ ക്ലൗഡ്സ് ആൻഡ് ഗിവ് ദ സൺ എ കിസ്. നമുക്ക് എന്തായിരുന്നു ആഗ്രഹം? ചിറകുണ്ടെങ്കിൽ ആകാശത്ത് പോയി റെയിൻബോയിൽ കയറണം. റെയിൻബോയിൽ കയറിയിട്ട് മേഘങ്ങളുടെ കൂടെ പറക്കണം. എന്നിട്ട് പറന്ന് ഉയരത്തിലേക്ക് പോയിട്ട് ആൻഡ് ഗിവ് ദ സൺ എ കിസ്, സൂര്യന് ഒരു ഉമ്മ കൊടുക്കണം. അപ്പം ഇതെല്ലാം നമുക്ക് പറ്റിയല്ലോ. കണ്ണടച്ച് ഇതെല്ലാം സാധിച്ചല്ലോ. നൗ ലെറ്റ്സ് ഫ്ലൈ ഈവൻ ഹയർ ദാൻ ദ സ്കൈ. എന്നിട്ടും ആഗ്രഹം കഴിയുന്നില്ല. എന്താണ്? ആകാശത്തിനപ്പുറത്തേക്ക് പറക്കണം. ആകാശത്തിനപ്പുറത്തേക്ക് പോയ ആരെ കാണാം? അൺടിൽ വി റീച്ച് ദ മൂൺ, ചന്ദ്രനിൽ എത്തുന്നവരെ പറക്കണം. എന്നിട്ടോ അത് മതിയോ? ആൻഡ് വി വിൽ ഫ്ലൈ അറൗണ്ട് ദ സ്റ്റാർസ് ദാറ്റ് ഷൈൻ ബ്രൈറ്റ് ഇൻ ദ സ്കൈ അറ്റ് നൈറ്റ്. എന്നിട്ടോ നമുക്ക് പ്രകാശം പരത്തുന്ന ആ ഒരു നക്ഷത്രങ്ങളെ ചുറ്റി പറക്കണം. ചന്ദ്രനിൽ ചെന്നിട്ട് നല്ല പ്രകാശം പരത്തുന്ന സ്റ്റാർസിനെ എല്ലാം ചുറ്റി ആകാശത്തൂടെ രാത്രിയിൽ ഇങ്ങനെ പറക്കണം. എപ്പോഴാ? കണ്ണൊക്കെ അടച്ച് സ്വപ്നം കണ്ട്. നടക്കുമോ?
നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു കാര്യം അല്ലേ? സ്വപ്നത്തിൽ എന്ത് വേണേലും നടക്കുമല്ലോ. കണ്ണടച്ചിരുന്ന് ഇമാജിൻ ചെയ്യുന്നു. ആരാ? നമ്മുടെ പൊയറ്റ് കെറി മില്ലർ ജോൺസൺ. നമുക്കും പറ്റത്തില്ലേ? Now we can fly up into the sky. We just close our eyes and dream for a while. We will ride on rainbows and float with the clouds and give the sun a kiss. Now let's fly even higher than the sky until we reach the moon, and we will fly around the stars that shine bright in the sky at night. പറ്റുമോ? പറ്റുന്ന കാര്യമാണോ? ഫസ്റ്റ് എന്താ പറഞ്ഞത്? നമുക്ക് പറക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ഐ വുഡ് ഫ്ലൈ സോ ഹൈ, ആകാശത്ത് ഉയരത്തിപ്പോയേനെ. അപ്പ് ഇൻ ടു ദ ബ്രൈറ്റ് ബ്ലൂ സ്കൈ, ബ്ലൂ സ്കൈയിൽ വരെ എത്തിയേനെ. എന്നിട്ട് ഐ വുഡ് റൈഡ് ഓൺ റെയിൻബോസ് ആൻഡ് ഫ്ലോട്ട് വിത്ത് ദ ക്ലൗഡ്സ്. ഐ വുഡ് റൈഡ് ഓൺ ദ റെയിൻബോസ്, റെയിൻബോസിൽ കയറിയിട്ട് ഫ്ലോട്ട് വിത്ത് ദ ക്ലൗഡ്സ്, മേഘങ്ങളുടെ കൂടെ പറന്ന് നടന്നേനെ. ആൻഡ് ഗീവ് ദ സൺ എ കിസ്. ഉണ്ടായിരുന്നെങ്കിൽ ഞാനങ്ങനെ ചെയ്തേനെ. പക്ഷെ എനിക്കില്ല. ചിറകുമില്ല, പറക്കാനും പറ്റില്ല. ഇഫ് ഐ ഹാഡ് വിങ്സ് ലൈക്ക് ബ്യൂട്ടിഫുൾ ബേർഡ്, എനിക്ക് ബ്യൂട്ടിഫുൾ ബേർഡിനെ പോലെ ചിറകുണ്ടായിരുന്നെങ്കിൽ ഐ വുഡ് സോർ ത്രൂ ദ എയർ വിത്ത് ദ ഗ്രേറ്റസ്റ്റ് ഓഫ് ഫ്ലെയർ, ഞാൻ ആകാശത്ത് വേഗം പറന്ന് നടന്നേനെ. ഐ വുഡ് സീ ദ ഓൾ മൗണ്ടൻസ് ആൻഡ് ട്രീസ് ഫ്രം ദ എബവ്, ഉയരത്തിൽ നിന്ന് ട്രീസിനെയും മൗണ്ടൻസിനെയും ആൻഡ് ദ ബിഗ് ബ്ലൂ സീയെ ഒക്കെ കണ്ടേനെ. സോ ഫ്ലൈ അപ്പ് ഇൻ ടു ദ സ്കൈ ആൻഡ് ഡ്രീം ദാറ്റ് യു ഹാവ് 2 വിങ്സ്. എന്നിട്ട് മനസ്സുകൊണ്ട് സ്വപ്നം കണ്ടിട്ട് ജസ്റ്റ് ക്ലോസ് യുവർ ഐസ് ആൻഡ് ഇമാജിൻ യുവർ വിങ്സ്, നമ്മുടെ ചിറകിനെയൊക്കെ ഓർത്തിട്ട് ആൻഡ് ഫ്ലൈ അവേ വിത്ത് മീ. എന്താ എൻ്റെ കൂടെ പറക്കാനാണ് പറയുന്നത്. നൗ വി ക്യാൻ ഫ്ലൈ അപ്പ് ഇൻ ടു ദ സ്കൈ, വി ജസ്റ്റ് ക്ലോസ് അവർ ഐസ് ആൻഡ് ഡ്രീം ഫോർ എ വൈൽ. ഒരു നിമിഷം സ്വപ്നം കാണുന്നു. എന്താ? 2 ചിറകുണ്ട്. വി വിൽ റൈഡ് ഓൺ റെയിൻബോസ് ആൻഡ് ഫ്ലോട്ട് വിത്ത് ദ ക്ലൗഡ്സ് ആൻഡ് ഗീവ് ദ സൺ എ കിസ്. അങ്ങനെ പറന്നു പോയി സൂര്യനൊരു കിസ് കൊടുത്തു. പക്ഷെ എന്നിട്ടും തീർന്നു ആഗ്രഹം. നൗ ലെറ്റ്സ് ഫ്ലൈ ഈവൻ ഹയർ ദാൻ ദ സ്കൈ. എന്നിട്ടും ഉയരത്തിലേക്ക് പോയിട്ട് അൺടിൽ വി റീച്ച് ദ മൂൺ ആൻഡ് വി വിൽ ഫ്ലൈ അറൗണ്ട് ദ സ്റ്റാർസ് ദാറ്റ് ഷൈൻ ബ്രൈറ്റ്. എന്നിട്ട് ഇൻ ദ സ്കൈ അറ്റ് നൈറ്റ്, രാത്രിയിൽ സ്റ്റാർസിനെ എല്ലാം ഒന്ന് ചുറ്റി പറക്കാം എന്നാണ് പറയുന്നത്. You have read the poem If I Could Fly. The child in the poem speak about her wishes. What are her wishes? Write them down. Can you see page number 74? കാണുന്നുണ്ടല്ലോ. അപ്പം ഈ പോയം വായിച്ചു കഴിഞ്ഞിട്ട് എന്താണ്, ആ ഒരു കുട്ടി അതിൻ്റെ വിഷസ്സാണ് പറയുന്നത്. എന്താണ്? ഇഫ് ഐ കുഡ് ഫ്ലൈ, എനിക്ക് പറക്കാൻ പറ്റിയായിരുന്നെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്തേനെ, ഇങ്ങനെ ചെയ്തേനെ എന്നൊക്കെയല്ലേ പറയുന്നത്. അതിൻ്റെ വിഷസിനെ കുറിച്ചാണ് അത് പറയുന്നത്. വാട്ട് ആർ ഹർ വിഷസ്? റൈറ്റ് ദം ഡൗൺ. എന്തൊക്കെയായിരുന്നു അവളുടെ ആ കുട്ടിയുടെ ഒരു ആഗ്രഹങ്ങൾ? ഫസ്റ്റിൽ എന്താ കൊടുത്തിട്ടുള്ളത്? ടു ഫ്ലൈ സോ ഹൈ, ഉയരത്തിലേക്ക് പറക്കണം. പിന്നെ എന്ത് ചെയ്യണം? രണ്ടാമത്തെ ആഗ്രഹം എന്തായിരുന്നു പറഞ്ഞിട്ട്? ടു റൈഡ് ഓൺ റെയിൻബോസിൽ കയറി പറക്കണം, യാത്ര ചെയ്യണം. ടു റൈഡ് ഓൺ റെയിൻബോസ്, മഴവില്ലിൽ കയറി സവാരി ചെയ്യണം. ടു ഗീവ് ദ സൺ എ കിസ്, ടു ഗീവ് ദ സൺ എ കിസ്. ടു സോർ ത്രൂ ദ എയർ, എന്നിട്ടോ അന്തരീക്ഷത്തിലൂടെ അതിവേഗത്തിൽ ചീറിപ്പാഞ്ഞ് പോകണം. ടു സോർ ത്രൂ ദ എയർ. പിന്നെയോ ടു ഫ്ലൈ ഹയർ ദാൻ ദ സ്കൈ, ആകാശത്തിൻ്റെ മേലെ പോകണം, മേലെ പോകണം. അപ്പം ആ കൊച്ചിനെ പോലെ നമുക്കും പല പല ആഗ്രഹങ്ങൾ കാണുമല്ലോ. ചിലർക്ക് എന്തായിരിക്കും? പറക്കണം എന്നായിരിക്കും. ചിലർക്ക് സീയിൽ പോകണം, സീ കാണണം, കടൽ കാണണം എന്നായിരിക്കും. അല്ലെങ്കിൽ ഡോക്ടർ ആവണം എന്നായിരിക്കും. അല്ലെങ്കിൽ വലിയ ഡ്രൈവർ ആവണം എന്നായിരിക്കും. പൈലറ്റ് ആവണം എന്നായിരിക്കും. അങ്ങനെ പല പല വിഷസില്ലേ? അപ്പോൾ എന്തൊക്കെയാണ് നമ്മുടെ വിഷസ്? അതാ അടുത്ത് അവിടെ എഴുതാനുള്ളത്. എന്താ? ഐ വിഷ് ടു ബിക്കം എ ഡോക്ടർ, അല്ലെങ്കിൽ ഐ വിഷ് ടു സിങ് ലൈക്ക് എ പ്ലേ ബാക്ക് സിംഗർ, അല്ലെങ്കിൽ ഐ വിഷ് ടു സീ, എനിക്കൊരു കടൽ കാണണം. ഇങ്ങനെയൊക്കെയുള്ള നമ്മുടെ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ അതാ ഇവിടെ എഴുതണ്ടേ. റൈറ്റ് ദം ഡൗൺ എന്ന് കൊടുത്ത് ലൈക്ക് ദ ചൈൽഡ് യു മേ ഓൾസോ ഹാവ് മെനി വിഷസ്. വാട്ട് ആർ യുവർ വിഷസ്? റൈറ്റ് ദം ഡൗൺ. അതാ അവിടെ എഴുതാനുള്ളത്. ഓക്കെ. If I could fly, I would fly so high.
wow. And the big blue sea, and the big blue sea, and the big blue sea, and the big blue sea. So fly, fly up into the sky, and dream, dream that you have two wings. Just close your eyes and imagine your wings, and fly away with me, and fly away with me. Now we can fly up into the sky. We just close our eyes and dream for a while. We will ride on rainbows and float with the clouds, and give the sun a kiss, and give the sun a kiss, and give the sun a kiss, and give the sun a kiss. Now let's fly even higher than the sky, until we reach the moon. We will fly around the stars that shine bright in the sky at night, in the sky at night, in the sky at night, in the sky at night. അപ്പോൾ ഈ പോയം എല്ലാവരും ഒരു 2-3 ടൈംസ് ഒക്കെ ഒന്ന് റീഡ് ചെയ്യണം. എന്നിട്ട് ഈണത്തിൽ ചൊല്ലാൻ പറ്റുന്ന നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഈണത്തിൽ ചൊല്ലാം. എന്നിട്ട് നിങ്ങൾ ചൊല്ലി നോക്കണം. ഓക്കെ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കണം. ഓക്കെ.